നമസ്കാരം. ഇന്ന് ഒരു പുതിയ പുസ്തകം പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഡാരിയസ് ഫോറെ എഴുതിയ ഡു ഇറ്റ് ടുഡേ എന്നുള്ളതാണ് പുസ്തകത്തിൻ്റെ പേര്. ഡു ഇറ്റ് ടുഡേ, ഇന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പുസ്തകം. ഡാരിയസ് ഫോറെ വളരെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനും ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റും പേഴ്സണൽ ഫിനാൻസിൽ ആളുകളെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പുള്ള രണ്ട് പുസ്തകങ്ങൾ വളരെയധികം പ്രചാരം ലഭിച്ച പുസ്തകമാണ്. പക്ഷേ ആ ഒരു ശ്രേണിയിൽ അത്രമാത്രം ശ്രദ്ധിക്കപ്പെടാത്ത അല്ലെങ്കിൽ അത്രമാത്രം നല്ല ഒരു പോപ്പുലാരിറ്റി ലഭിക്കാത്ത പുസ്തകമാണ് ഡു ഇറ്റ് ടുഡേ എന്നുള്ളത്. പക്ഷേ പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് ധാരാളം അനുഭവങ്ങൾ, ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന പുസ്തകമാണ് ഡു ഇറ്റ് ടുഡേ എന്നുള്ളത്. പലപ്പോഴും അത് തുടക്കക്കാർക്കായി തോന്നിയതാണെങ്കിൽ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഒട്ടനവധി കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് തോന്നുവാൻ ഇടയായി. വളരെ ചിതറിയതായിട്ടുള്ള ചിന്തകളാണെങ്കിലും അത് കോർത്തിണക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം മാറ്റം കൊണ്ടുവരാനായിട്ട് ആ പുസ്തകത്തിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ നിശ്ചയമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ പുസ്തകം എന്താണ് പറയുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രോക്രാസ്റ്റിനേഷൻ, നാളത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം, അത് എങ്ങനെ നമുക്ക് മാറ്റുവാൻ സാധിക്കും, പ്രൊഡക്ടിവിറ്റി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും, ഈ കാര്യങ്ങളാണ് പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ഈ പുസ്തകം മൂന്നായിട്ടാണ്, മൂന്ന് കമ്പാർട്ട്മെൻറ്റ്സ് ആയിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്ത് പറയുന്നത് എങ്ങനെയാണ് പ്രോക്രാസ്റ്റിനേഷൻ അല്ലെങ്കിൽ നാളെ ചെയ്യാമെന്നുള്ള ചിന്താഗതി ഒഴിവാക്കുവാൻ സാധിക്കുക. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് പ്രൊഡക്ടിവിറ്റി, ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് നമുക്ക് എങ്ങനെ സാധിക്കും. മൂന്നാമത്തെ ഭാഗത്ത് പറയുന്നത് അച്ചീവ് മോർ, കുറച്ചുകൂടി എങ്ങനെ നമുക്ക് അച്ചീവ് ചെയ്യുവാൻ സാധിക്കും. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് ഈ പുസ്തകം പുരോഗമിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും, പലപ്പോഴും നമുക്ക് മാത്രമല്ല എനിക്കും എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ് കാര്യങ്ങൾ സമയത്ത് ചെയ്യാൻ സാധിക്കാതിരിക്കുക. പല കാര്യങ്ങളും തീരുമാനിക്കും ന്യൂ ഇയർ റെസൊല്യൂഷൻ പോലെ, ഞാൻ ഇന്ന് മുതൽ നാളെ മുതൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ പുതിയതായിട്ട് എക്സസൈസ് ചെയ്യാൻ പോവുകയാണ്, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോവുകയാണ്, പുതിയ ശീലങ്ങൾ തുടങ്ങാൻ പോവുകയാണ്, ഇതെല്ലാം നാം പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങളാണ്. പക്ഷേ ഒട്ടുമിക്ക സമയങ്ങളിലും ആളുകൾ തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്. പലപ്പോഴും തീരുമാനിക്കും അടുത്ത തിങ്കളാഴ്ച മുതൽ, അല്ലെങ്കിൽ അടുത്ത ഒന്നാം തീയതി മുതൽ, അല്ലെങ്കിൽ നാളെ മുതൽ എന്ന് തീരുമാനിക്കും. പക്ഷേ പലപ്പോഴും നാളെ എന്നുള്ളത് നീള നീളയായി പോവുകയും ആ കാര്യം ഒരിക്കലും സംഭവിക്കാതെ പോവുകയും ചെയ്യുന്നത് പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അത്തരം സ്വഭാവം എല്ലാവർക്കും ഉള്ളതായതുകൊണ്ട് തന്നെ പുസ്തകം പ്രധാനപ്പെട്ടതായി എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ഭാഗത്ത് പറയുന്നത് ഹൗ ടു അവോയ്ഡ് പ്രോക്രാസ്റ്റിനേഷൻ, നാളെ എന്നുള്ള ചിന്താഗതി എങ്ങനെ നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നാം പല ഗോളുകളും സെറ്റ് ചെയ്യുന്നവരാണ്. ഗോൾസ് തീർച്ചയായിട്ടും അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ ഗോൾസ് പലപ്പോഴും വലിയ ലക്ഷ്യങ്ങളായിരിക്കാം. അപ്പോൾ IAS നേടണമെന്നോ, അല്ലെങ്കിൽ ബില്യണയർ ആകണമെന്നോ, അല്ലെങ്കിൽ വലിയ പരീക്ഷകൾ പാസ്സാകണമെന്നോ എല്ലാം നമുക്ക് ഗോൾ സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അത് നാം മാറ്റിവെക്കാനുള്ള കാരണം ഒരുപക്ഷെ ആ ഗോൾസ് വലിയതായതുകൊണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം ചെയ്യാനായിട്ട് എനിക്ക് ഇന്ന് സാധിക്കില്ലല്ലോ, ഇത് വളരെ വലിയ ഒരു ടാസ്ക്കാണല്ലോ, ചിന്തിക്കുമ്പോഴാണ് അത് ചെയ്യാൻ സാധിക്കുന്നത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് എത്ര വലിയ ഗോൾസ് ആണെങ്കിലും സ്മോൾ ടാസ്ക്കായി, ചെറിയ ടാസ്കുകളായി അതിനെ ഫിക്സ് ചെയ്യുക അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യുക. ആ ചെറിയ ടാസ്കുകളായി സ്പ്ലിറ്റ് ചെയ്ത ശേഷം ആ ചെറിയ ടാസ്കുകൾ മാത്രമേ നാം ഫോക്കസ് ചെയ്യുവാൻ ഫോക്കസ് ചെയ്യാവുള്ളൂ. വലിയ ഗോളിനെ കുറിച്ച് മാത്രം ഓർത്തുകൊണ്ടിരുന്നാൽ ഒരുപക്ഷെ നമുക്ക് മടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആ പുസ്തകത്തിൽ പറയുന്നത് ടൈം വേഴ്സസ് ഫോക്കസ്. നാം എത്ര മാത്രം സമയം ഒരു കാര്യത്തിൽ ചെലവഴിക്കുന്നു എന്നുള്ളതല്ല, എത്ര ഫോക്കസ്ഡ് ആയിട്ട് ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. നാം ഒരു പക്ഷേ 8 മണിക്കൂറും 10 മണിക്കൂറും സമയം ആ ഒരു പർപ്പസിന് വേണ്ടി, ഗോളിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ എത്ര മാത്രം ഫോക്കസ്ഡായി നാം ചെലവഴിച്ചത്, ആ സമയം എത്രയാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഫോക്കസ് അത് തീർച്ചയായും നേടാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത് ആ കാര്യം ആ ഭാഗത്ത് പറയുന്നതാണ് ബാഡ് ഹാബിറ്റ്സ്. ഏകദേശം 6-7 ബാഡ് ഹാബിറ്റ്സ് അദ്ദേഹം ആ പുസ്തകത്തിൽ നിർത്തുന്നുണ്ട്. ആ ബാഡ് ഹാബിറ്റ്സിന് എത്രയും പെട്ടെന്ന് നമ്മൾ ഒഴിവാക്കുക, അങ്ങനെ പ്രോക്രാസ്റ്റിനേഷനെ നമുക്ക് മറികടക്കുവാൻ സാധിക്കും. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്ന കാര്യമാണ് പ്രൊഡക്ടിവിറ്റി. പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് പ്രൊഡക്ടിവിറ്റി കൂടുമ്പോൾ പെർഫോമൻസ് കൂടുന്നു, പെർഫോമൻസ് കൂടുമ്പോൾ പ്രൊഡക്ടിവിറ്റി കൂടുന്നു. പ്രത്യേകിച്ച് ഈ കാലഘട്ടം പെർഫോമേഴ്സിൻ്റെയാണ്. അപ്പോൾ പെർഫോമൻസ് എങ്ങനെ കൂട്ടാൻ സാധിക്കും എന്നുള്ളതാണ് പ്രൊഡക്ടിവിറ്റി എന്നുള്ള ഭാഗത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട സിസ്റ്റംസ്, നമ്മുടെ ലൈഫിൽ സിസ്റ്റംസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ പ്രോസസ്സ് ഉണ്ടാക്കുക. ഒരു ഗോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഗോൾ നേടണം. പക്ഷേ ഗോൾ നേടാനുള്ള പ്രോസസ്സ് എന്താണ്, സിസ്റ്റം എന്താണ്, ആ സിസ്റ്റമാണ് നാം എന്ന് ഫോളോ ചെയ്യേണ്ടത്.
അപ്പോൾ അതിന് പല ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ സിവിൽ സർവീസ് എക്സാമിനേഷൻ പാസ്സാകുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ വലിയൊരു ജോലി നേടുവാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ വലിയ എക്സാമിനേഷൻ പാസ്സാകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ എന്താണ് അതിൻ്റെ പ്രോസസ്സ്, ഞാൻ എങ്ങനെയാണ് അതിന് തയ്യാറെടുക്കേണ്ടത്, അതിന് ചിലപ്പോൾ ഹിന്ദു ന്യൂസ് പേപ്പർ വായിക്കണമായിരിക്കാം, കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യണമായിരിക്കാം, ഡെയിലി ന്യൂസ് അനാലിസിസ് ചെയ്യണമായിരിക്കാം, മോക്ക് പ്രാക്ടീസ് ചെയ്യണമായിരിക്കാം, എക്സ്പെർട്ട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യണമായിരിക്കാം. ഇങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ് അല്ലെങ്കിൽ കമ്പോണൻസ് ഉണ്ടാകും. ആ കമ്പോണൻസ് നമ്മൾ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത്, അതാണ് സിസ്റ്റം. നാം ഗ്രൂപ്പ് സ്റ്റഡി ആണോ ചെയ്യുന്നത്, ഇൻഡിവിജ്വൽ സ്റ്റഡി ആണോ ചെയ്യുന്നത്, മോക്ക് ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ സിസ്റ്റം ഏറ്റവും എഫക്റ്റീവ്നെസ് കൊണ്ടുവരുവാനുള്ള സിസ്റ്റം എന്താണെന്ന് മനസ്സിലാക്കി അത് ഫോളോ ചെയ്യുക. രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഡിസ്ട്രാക്ഷൻസ്. നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെ കൊല്ലുന്ന ഒരു കാര്യമാണ് ഡിസ്ട്രാക്ഷൻസ്. അത് ടൈം വേസ്റ്റേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ മൊബൈൽ അല്ലെങ്കിൽ ഗെയിംസ് അല്ലെങ്കിൽ ഓൺലൈൻ ബ്രൗസിങ്, സോഷ്യൽ മീഡിയ, ഇതെല്ലാം ആയിരിക്കും ഡിസ്ട്രാക്ഷൻസ്. വളരെ എംഫസൈസ് ചെയ്തുകൊണ്ട് പുസ്തകത്തിൽ പറയുന്ന കാര്യമാണ് ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക. എന്ത് വില കൊടുത്തും ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കാനായി നാം ശ്രദ്ധിക്കുക. ആ ഡിസ്ട്രാക്ഷൻസ് ലിസ്റ്റും പുസ്തകത്തിൽ പറയുന്നുണ്ട്. തീർച്ചയായും സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റ് ബ്രൗസിങ് തുടങ്ങിയ ഡിസ്ട്രാക്ഷൻസിനെ കംപ്ലീറ്റ്ലി മാറ്റി വെച്ചുകൊണ്ട് നാം ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ പ്രൊഡക്ടിവിറ്റി എൻഹാൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ കാര്യമാണ് ഒരു പവർഫുൾ റൂട്ടീൻ ഉണ്ടാക്കുക. നാം ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിൽ ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മുന്നേറുവാൻ സാധിക്കും. അതുകൊണ്ട് വളരെ കൃത്യമായ റൂട്ടീൻ, പവർഫുൾ റൂട്ടീൻ നാം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നാം ഒരു ഗോളുണ്ട്, സിസ്റ്റംസ് ഉണ്ട്, അതിനെ ഹാർഡായിട്ട് നാം പെർസ്യൂ ചെയ്യുന്നു, ശക്തമായി നാം അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നു, ശരിയാണ്. പക്ഷേ തീർച്ചയായിട്ടും വെക്കേഷൻ നമുക്ക് അത്യാവശ്യമാണ്. ആവശ്യമായ സമയങ്ങളിൽ കൃത്യമായ ഇടവേളയിൽ നാം റിലാക്സ് ചെയ്യുക. ഒരു വെക്കേഷൻ, പ്രത്യേകിച്ച് ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വെക്കേഷന് പോവുക, ഔട്ടിങ്ങിന് പോവുക. അപ്പോൾ അതുകൊണ്ട് മനസ്സും ആത്മാവും ശരീരവും റിലാക്സ് ചെയ്യുന്ന, റിജുവിനേറ്റ് ചെയ്യുന്ന വെക്കേഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പുസ്തകം പറയുന്നു. വേറൊരു കാര്യമാണ് മൾട്ടി ടാസ്കിങ്, ഒരേ സമയത്ത് പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി. ഒട്ടനവധി ഗോളുകൾ ഒരേ സമയത്ത് ചെയ്സ് ചെയ്യുക, പക്ഷേ ഒന്നും നമുക്ക് നേടാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് മൾട്ടി ടാസ്കിങ് ഒഴിവാക്കി ഫോക്കസ്ഡായി ഒരു കാര്യത്തെ ചെയ്സ് ചെയ്യുന്നത് നല്ലതാണെന്ന് പുസ്തകം പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഭാഗമാണ് അച്ചീവ് മോർ, എങ്ങനെ കൂടുതൽ നമുക്ക് അച്ചീവ് ചെയ്യുവാൻ സാധിക്കും. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു കാര്യം. കൺസിസ്റ്റൻസി, നാം ഒരു കാര്യം തീരുമാനിച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നിർത്താൻ പാടില്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട് നാം ചെയ്യുക. ഒരുപക്ഷെ പരാജയപ്പെട്ടതാണെങ്കിൽ കൂടെയും വീണ്ടും ചെയ്യുക. അങ്ങനെ നാം ചെയ്യുന്ന പ്രോസസ്, സിസ്റ്റംസ്, റൂട്ടീൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് പറയുന്നത് നിങ്ങൾ സ്ലോ ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ സ്റ്റഡി ആയി മുന്നേറുക, അതാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഫാസ്റ്റായിട്ട് പോകണം എന്നില്ല, പക്ഷെ സ്ലോ ആയിട്ടാണെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് നാം ആ കാര്യത്തെ ചെയ്യുവാൻ ശ്രമിക്കുക. വേറെ കാര്യമാണ് യൂണിവേഴ്സൽ സ്കിൽസ്. നമുക്ക് കൂടുതൽ അച്ചീവ് ചെയ്യണമെങ്കിൽ യൂണിവേഴ്സൽ സ്കിൽസ് നമുക്ക് ആവശ്യമാണ്. നെഗോഷിയേഷൻ സ്കിൽസ്, ഇൻ്റർപേഴ്സണൽ സ്കിൽസ്, ഡിസിപ്ലിൻ, ധാരാളം യൂണിവേഴ്സൽ സ്കിൽസിനെ കുറിച്ച് പുസ്തകം ഗാഢമായി പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സൽ സ്കിൽസ് നമുക്ക് അക്വയർ ചെയ്യാനായിട്ട് സാധിക്കണം. പിന്നീട് വായനയെക്കുറിച്ച് നാം നമ്മുടെ ഡെയിലി റൂട്ടീനിൽ നാം വായിക്കുന്നതിനെക്കുറിച്ചും റിഫ്ലക്ട് ചെയ്യുന്നതിനെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. ഒരു വർഷം കഴിയുമെങ്കിൽ 100 പുസ്തകം വായിക്കാനെല്ലാമാണ് ഡാരിയസ് ഫോറെ പറയുന്നത്. അപ്പോൾ വായന എന്നുള്ളത് ഒഴിച്ചുകൂടാനാകാത്ത ഒരു കാര്യമാണ്. തീർച്ചയായും വായിക്കുക, ലേൺ ചെയ്യുക, നോളജ് അക്വയർ ചെയ്യുക. അങ്ങനെ തീർച്ചയായും നമുക്ക് പ്രോക്രാസ്റ്റിനേഷൻ ഒഴിവാക്കുവാനും പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യുവാനും സക്സസ് കൊണ്ടുവരുവാനും സാധിക്കുമെന്ന് വളരെ മനോഹരമായി പുസ്തകത്തിൽ വിവിധ സ്ഥലങ്ങളിലായിട്ടാണെങ്കിലും നമുക്ക് ക്രോഡീകരിക്കുമ്പോൾ വളരെ നല്ല പോയിന്റിൽ കിട്ടുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ ഒന്ന് ചിന്തിക്കുക, നാം എത്രയോ കാലങ്ങളിൽ എത്രയോ തീരുമാനങ്ങൾ എടുത്തവരാണ്, പക്ഷേ യഥാർത്ഥത്തിൽ അത് നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? അതോ നാം തീരുമാനമെടുത്തു, പക്ഷേ അത് അതിനുവേണ്ടിയുള്ള എഫേർട്ട് പലപ്പോഴും നാളെ ചെയ്യാമെന്ന് മാറ്റിവെച്ച് ഇരിക്കുന്നവരാണോ? ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഞാൻ ധാരാളം ആളുകളുടെ റിഗ്രറ്റ്സ് അല്ലെങ്കിൽ ടോപ്പ് റിഗ്രറ്റ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ പല സ്ഥലത്തും വായിക്കാനിടയായി. അതിൽ പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് കുറച്ചുകൂടി ചെയ്യാമായിരുന്നു എന്നുള്ളത്. അതൊരു മരണസമയത്തെ അല്ലെങ്കിൽ ജീവിതാവസാനത്തെ തീരാത്ത ദുഃഖമാണ്. എനിക്കിനിയും അച്ചീവ് ചെയ്യാമായിരുന്നു, എനിക്കിനിയും നന്നായി ജീവിക്കാമായിരുന്നു, എനിക്ക് ഇതിൽ കൂടുതൽ റിസൾട്ട്സ് കൊണ്ടുവരാമായിരുന്നു, എനിക്ക് ഇതിൽ കൂടുതൽ അധ്വാനിക്കാമായിരുന്നു എന്നെല്ലാം ആളുകൾ ദുഃഖിക്കാറുണ്ട്. പക്ഷേ ഈ തത്വം ഫോളോ ചെയ്യുക, കൺസിസ്റ്റൻ്റായി സ്റ്റഡിയായി നാം ഫോളോ ചെയ്യുക, സിസ്റ്റംസ് കൊണ്ടുവരിക, സ്മോൾ ടാസ്ക്കായി നാം നമ്മുടെ ഗോളിനെ ഫിക്സ് ചെയ്യുക, യൂണിവേഴ്സൽ സ്കിൽസ് അക്വയർ ചെയ്യുക, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ വളരെ കൺസിസ്റ്റൻറ്റും സിസ്റ്റമാറ്റിക്കുമായിട്ട് ഫോളോ ചെയ്യുന്നുവെങ്കിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് സാധിക്കട്ടെ. ഓൾ ദ